ഹായ് എവരിവൺ, സക്സസ് ലൈവ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് സ്മാർട്ട് ഹൈബ്രിഡിനെ പറ്റിയിട്ടാണ്. എങ്ങനെയാണ് ഈ സ്മാർട്ട് ഹൈബ്രിഡ് എൻജിൻ വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ എഫിഷ്യൻസി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ബാറ്ററി കം പെട്രോളിൽ നമുക്ക് വർക്ക് ചെയ്യുന്നൊരു വെഹിക്കിൾ കൂടിയാണ്. ഇന്നത്തെ ഒരു ടെക്നോളജി ഡിപ്പെൻസ് ഒരു 2020 തൊട്ട് ഈ ഒരു ഹൈബ്രിഡ് വെഹിക്കിൾസാണ് കൂടുതൽ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു ഹൈബ്രിഡ് വെഹിക്കിൾസ് എന്തുകൊണ്ടും പെട്രോൾ എഞ്ചിനേക്കാളും വളരെയധികം ബെറ്ററാണ്. കാരണം നമ്മുടെ ഫ്യൂൽ എഫിഷ്യൻസി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററായുള്ള ഫ്യൂൽ എഫിഷ്യൻസി തരുന്നത് ഹൈബ്രിഡ് എഞ്ചിൻ തന്നെയാണ്. ഈ സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു വെഹിക്കിൾ മീൻസ് സിഗ്നലിൽ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആക്സിലറേഷനിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുകയും, അതേപോലെ തന്നെ ഈ ഒരു വെഹിക്കിൾ സിഗ്നൽ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി റീസ്റ്റാർട്ട് ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടെക്നോളജി ഉള്ളൊരു വെഹിക്കിൾ കൂടിയാണ്. അതുമാത്രമല്ല, ഈ ഒരു ടെക്നോളജി പല വെഹിക്കിൾസിലും, മഹേന്ദ്രയുടെ പല വെഹിക്കിൾസിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന സ്മാർട്ട് ഹൈബ്രിഡ് പോലെയുള്ള ടെക്നോളജി വെഹിക്കിൾസിലും കാണാറുണ്ട്. ഈ ഒരു വെഹിക്കിൾസിൻ്റെ കമ്പാരിസൺ നമ്മൾ നോക്കുന്ന സമയത്ത് ISG എന്ന് പറഞ്ഞിട്ടൊരു ജനറേറ്റർ, അതായത് ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ എന്ന് പറയുന്ന ഒരു ജനറേറ്റർ ഉണ്ട്. അപ്പോൾ ഈ ഒരു ജനറേറ്റർ മീൻസ് എൻജിനിൽ കൂടുതൽ എഫിഷ്യൻസി കൊടുക്കുന്നതും എൻജിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും ഈ ഒരു ജനറേറ്ററാണ്. ഈ മീൻസ് ആക്ച്വലി ബ്രേക്കിംഗ് ചെയ്യുന്ന സമയത്ത് പോലും മീൻസ് ആ ഒരു എനർജി പോലും ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കൺവേർഷൻ കൂടി വെഹിക്കിളിന് ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ISGയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു ടെക്നോളജിയാണ്. അതുമാത്രമല്ല, ബാറ്ററിയിലും അതേപോലെ പെട്രോളിലുമായിട്ട് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നൊരു ടെക്നോളജിയും കൂടിയാണ്. ഇപ്പോൾ ഇതിനൊരു സ്മാർട്ട് ഹൈബ്രിഡ് ആണെന്നെങ്കിലും ഒരു പ്യുവർ ഹൈബ്രിഡ് ആണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഒരു മിൽഡ് ഹൈബ്രിഡ് എന്ന് വേണം പറയാനായിട്ട്. കാര്യം ഈ ഒരു ടെക്നോളജി ഫുള്ളി മീൻസ് ഇലക്ട്രിക് പവറിലോ അല്ലെങ്കിൽ ചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു വെഹിക്കിളല്ല. നമുക്ക് അതിനെയാണ് നമുക്ക് കൂടുതലും സ്മാർട്ട് ടെക്നോളജി എന്ന് ശരിക്കും പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ BMW ബെൻസിലും ഒരു ഹൈബ്രിഡിനെ സംബന്ധിച്ചിടത്തോളം മീൻസ് ഇലക്ട്രിസിറ്റി കം പെട്രോൾ എന്നുള്ള നിലയ്ക്കായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കം ഡീസൽ എന്നുള്ളൊരു പ്രോസസ്സിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ ഒരു ചെറിയ രീതിയിൽ ഒരു ഫ്യൂൽ എഫിഷ്യൻസിയിലേക്ക് ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇൻ ബിറ്റ്വീൻ, അതായത് ഈ പറഞ്ഞ പോലെ 20 ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്ന വെഹിക്കിൾസിലാണ് ഞാനിപ്പോൾ പറയുന്ന ഈ ഒരു ടെക്നോളജിയും. ശരിക്കുള്ള ഹൈബ്രിഡ് സിസ്റ്റം വരുന്നത് എബോവ് 20 lakhs എബോവ് വരുന്ന വെഹിക്കിൾസിനായിരിക്കും ഈ ഒരു ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഈ ഒരു ടെക്നോളജിയുടെ ഏറ്റവും സപ്പോർട്ടീവ് എന്ന് പറയുന്നത് മീൻസ് ഈ ജനറേറ്റർ മോട്ടറാണ്. ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ എന്ന് പറയും. അപ്പോൾ ഈ ഒരു ജനറേറ്റർ എൻജിനോടൊപ്പം റൊട്ടേറ്റ് ആകുന്ന സമയത്ത് തന്നെ ഇതിൽ നടക്കുന്ന പ്രോസസ്സിൽ ഇതിൽ ചാർജ് ഓട്ടോമാറ്റിക്കലി കയറുകയും എൻജിൻ സപ്പോർട്ട് കുറയുമ്പോൾ മീൻസ് മാക്സിമം സപ്പോർട്ട് ഈ ജനറേറ്റർ കൊടുത്ത് എൻജിനെ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഈ ISG ടെക്നോളജി എന്ന് പറയുന്നത്. ഈ ISG ടെക്നോളജി കാരണം ഇന്ന് ഒരുപാട് അതായത് ഈ 20 lakhsനകത്തുള്ള ഒരുപാട് വെഹിക്കിൾസിനെ ചെയ്തു വരുന്നുണ്ട്. ഈ ടെക്നോളജി മാക്സിമം നല്ല രീതിയിൽ തന്നെ ഫ്യൂൽ എഫിഷ്യൻസി തരുന്നൊരു എൻജിനും കൂടിയാണ്. ഇനി മുന്നോട്ടുള്ള ഒരു ടെക്നോളജി നമ്മൾ നോക്കുമ്പോൾ ഹൈബ്രിഡ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള എൻജിൻ എന്ന് പറയുന്നത്. നല്ല സൈലൻ്റ് ആണ്. മീൻസ് ആക്ച്വലി മാക്സിമം ഫ്യൂൽ എഫിഷ്യൻസിക്കൊക്കെ ഓട്ടോ കൺട്രോൾഡാണ് സിസ്റ്റം. അപ്പോൾ ഇത് അതിൻ്റേതായ സെൻസിങ് കറക്റ്റ് വർക്കൗട്ട് ആയതിനു ശേഷം എൻജിൻ പ്രവർത്തിപ്പിക്കുന്ന ഒരു സിസ്റ്റവും കൂടി ഈ ഒരു ടെക്നോളജിക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിഫർ ചെയ്യുന്ന സമയത്ത് പെട്രോൾ എൻജിൻ, ഒരു നോർമൽ പെട്രോൾ എൻജിൻ എടുക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഹൈബ്രിഡ് വെഹിക്കിൾ എടുക്കുന്നത് തന്നെയായിരിക്കും. ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ചെറിയ രീതിയിലൊരു ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുമ്പോൾ നമുക്ക് മാരുതി സിയാസ് വരുന്നുണ്ട്, അതേപോലെ മോറിസ് ഗ്യാരേജിൻ്റെ MG ഹെക്ടർ വരുന്നുണ്ട്. ഇതൊക്കെ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ടെക്നോളജിയാണ്. പക്ഷേ ഇത് പ്യുവർ ഹൈബ്രിഡ് എന്ന് പറയാൻ പറ്റില്ല എങ്കിലും മാക്സിമം നമ്മുടെ ഫ്യൂൽ എഫിഷ്യൻസി ആ ടെക്നോളജി വഴി നമ്മുടെ ഫ്യൂൽ ഒരുപാട് സേവ് ചെയ്യാൻ പറ്റുന്നൊരു ടെക്നോളജി കൂടിയാണ്. വളരെയധികം യൂസബിളായിട്ടുള്ളൊരു ടെക്നോളജിയാണ്. ഈ ഒരു വെഹിക്കിൾ
നമുക്ക് നാളെ ഒരു സമയത്ത് അല്ലെങ്കിൽ കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു റീസെയിൽ വാല്യൂ കിട്ടാനും സാധിക്കുന്നൊരു വെഹിക്കിൾ കൂടിയാണ്. എന്തായാലും പെട്രോളിനെ അപേക്ഷിച്ചിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വെഹിക്കിൾ തന്നെയാണ് ഈ ഒരു ISG സിസ്റ്റം വരുന്ന അല്ലെങ്കിൽ ഈ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം. വളരെ നല്ല ടെക്നോളജിയാണ്. മീൻസ് നമ്മളിനി ഈ ഒരു പുതിയ ടെക്നോളജി മീൻസ് ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ടെക്നോളജി ഡിപ്പെൻഡായിട്ട് നമ്മൾ നോക്കി വെഹിക്കിൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വെഹിക്കിളിൻ്റെ വാല്യൂവിനെ ഒരിക്കലും ബാധിക്കാത്ത രീതിയിൽ പുതിയ ടെക്നോളജി നമുക്ക് യൂസ് ചെയ്ത് പോകാനും സാധിക്കുന്നതാണ്. അപ്പോൾ ടെക്നോളജി നോക്കി എന്തായാലും വെഹിക്കിൾ എടുക്കുക. എന്തായാലും ഒരു നോർമൽ ഒരു എൻജിൻ വെഹിക്കിൾ എടുക്കുന്നതിനേക്കാളും എന്തായാലും ഹൈബ്രിഡ് എൻജിൻ തന്നെ എടുക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ ചോയ്സ്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷനായിട്ടുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഇനിയുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്.